ഞാൻ ഈ റീല് പോസ്റ്റ് ചെയ്ത ടൈമിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന കമന്റ് ആണെങ്കിലും മെസ്സേജ് ആണെങ്കിലും ഈ ഒരു ഡ്രസ്സിന്റെ ലിങ്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടായിരുന്നു കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. എനിക്ക് തോന്നുന്നു അതിന്റെ ആ ഹിപ്പ് പോർഷനിൽ വരുന്ന ആ ഒരു മിറർ വർക്കാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. സ്മോൾ ടു XXL സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഒറിജിനൽ മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. നെക്ക് പോർഷനിലും സ്ലീവിന്റെ എൻഡ് ഭാഗത്തും അതുപോലെ സൈഡ് സ്ലിറ്റിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു അജ്രക്കിന്റെ പോലത്തെ ഒരു കോട്ടൺ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി വീഡിയോയിൽ കാണാത്ത വേറൊരു സംഭവം കൂടി ഉണ്ട്. അതെന്താന്ന് ഇപ്പൊ കാണിച്ചു തരാം. ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക്കിലാണ് ദുപ്പട്ട വരുന്നത്. ഇത് മൂന്നും കൂടി ഇട്ട് സ്റ്റൈൽ ചെയ്യുമ്പോഴാണ് അതിന്റെ ആ ഒരു ഫിനിഷിംഗ് ലുക്ക് വരുന്നത് കേട്ടോ. 1000 ബിലോ റേഞ്ചിൽ ഞാൻ മിന്ത്രയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ലിങ്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും 1000 രൂപയ്ക്ക് നല്ല വർത്ത് ആയിട്ടുള്ള ഒരു 3 പീസ് കുർത്ത സെറ്റ് തന്നെയായിരിക്കും കേട്ടോ ഇത്. കോട്ടൺ ഫാബ്രിക്സ് ഒക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കും ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കും മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ.